നമസ്കാരം. സദ്ഗുരു ഇങ്ങനെ ഒരു കോമാളി വേഷം കെട്ടിയത് എന്തിനാണെന്നായിരിക്കും നിങ്ങൾ അത്ഭുതപ്പെടുന്നത്. ഇതൊരു വേഷമല്ല, നിങ്ങളുടെ അവസ്ഥ ഇങ്ങനെയായി തീരാം. അടുത്ത 30 വർഷത്തിൽ മനുഷ്യരുടെ അവസ്ഥ ഇങ്ങനെയായി തീരാം. നമുക്ക് ലഭിച്ച എല്ലാ വരദാനങ്ങളും ഒരു ശാപമാക്കി മാറ്റാൻ നമുക്ക് കഴിവുണ്ട് എന്നതിന്റെ ഉത്തമോദാഹരണമാണ് പ്ലാസ്റ്റിക്. ഉത്തരവാദിത്തമില്ലാത്ത ഉപഭോഗം കാരണം പ്ലാസ്റ്റിക് ഏറ്റവും വലിയൊരു പാരിസ്ഥിതിക പ്രശ്നമായി മാറിയിരിക്കുന്നു. അവർ പറയുന്നത് 2050 ആകുമ്പോഴേക്കും കടലിൽ മീനുകളുള്ളതിനേക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക് ഉണ്ടാകും. ഞാൻ വളരെ ലളിതമായ ഒരു പരിഹാരത്തെ കുറിച്ചാണ് പറയുന്നത്. ഇതൊരു പൂർണ്ണമായൊരു പരിഹാരമല്ല, ഇത് ചെറിയൊരു ചുവടുവെപ്പാണ്. ഇതാണ് ചെയ്യേണ്ടത്: ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് എല്ലാ രാജ്യങ്ങളിലും നിരോധിക്കണം. ഇന്ത്യ ഇതിന് നേതൃത്വം നൽകണം. ഞാൻ ഇത്രയും നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണ്. അന്ന് ഞാൻ തുടക്കത്തിൽ ചെയ്ത പോലെ നിങ്ങൾ ഈ പ്ലാസ്റ്റിക് കവർ മുഖത്തണിയണം. നാം അടുത്ത തലമുറയോട് എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ മാത്രമാണിത്. ഇതുപോലെയായിരിക്കും, ഇത് കാരണം ശ്വാസമുട്ടൽ സംഭവിക്കും. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് നിരോധിക്കണം. അവ ഈ രൂപത്തിലൊക്കെയാണ്: ഇതുപോലുള്ള കവറുകൾ, അതുപോലെ പല ചെറിയ സാധനങ്ങൾ, സ്ട്രോ, കോഫി കപ്പ് അടപ്പുകൾ, അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും. നിങ്ങൾ ഇത് എവിടെ കണ്ടാലും ഉപയോഗിക്കാതിരിക്കുക. ഇതായിരിക്കണം നിങ്ങളുടെ പേഴ്സണൽ പോളിസി. എല്ലാത്തിനും ഉപരിയായി നമുക്ക് വേണ്ടത് നിയമം ഇക്കാര്യം ഏറ്റെടുക്കും. ഈ രാജ്യത്തെ നിയമം ഇക്കാര്യം ഏറ്റെടുത്ത് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് നിരോധിക്കണം. This will not solve all our problems, but definitely this is one responsible act we can do. പ്ലാസ്റ്റിക് വളരെ നല്ലൊരു വസ്തുവാണ്, പക്ഷേ ഇപ്പോൾ അത് നമുക്കെതിരെയാണ്. ഉത്തരവാദിത്വമില്ലാത്ത ഉപയോഗം കൊണ്ട് മാത്രം ഈ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് നമ്മുടെ ചുമതലാബോധം പ്രകടിപ്പിക്കാം. ഒരുപാട് ആളുകളുമായി ഒന്നിച്ചു നിൽക്കാം, നമുക്ക് സെൽഫികൾ എടുക്കാം. ഈ കവർ മുഖത്ത് വെച്ച് നാം നമ്മോട് തന്നെ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാക്കാം. ഇത് നമ്മുടെ ഭൂമിയാണ്, ഈ ഭൂമിയിൽ ഇത് നമ്മുടെ സമയമാണ്. നമുക്ക് ശരിയായ കാര്യങ്ങൾ ചെയ്യാം. വരും തലമുറകൾ നമ്മെ ഉത്തരവാദിത്വ ബോധമുള്ള മനുഷ്യരായി കാണട്ടെ. വരും, നമുക്കിത് സാധ്യമാക്കാം.